Look at me, Mimi. Camera in action. ഓ വേണ്ട. ഇന്ന് ഞങ്ങൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് അല്ല മാത്തുവിനെ പഠിപ്പിക്കാൻ പോകുന്നത് എങ്ങനെ അത്യാവശ്യം നമുക്ക് ജീവിച്ചു പോകാനുള്ള ഒരു ബേസിക് തിങ്ങാണ് എങ്ങനെ ചോറിടാം അല്ലെങ്കിൽ എങ്ങനെ കഞ്ഞിയിടാം. വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ കഞ്ഞി കുടിച്ചാണെങ്കിലും ജീവിക്കണമല്ലോ. അതെ അതാണ് ഞാൻ ഇട്ടിട്ട് പോയാലും മിമിക്ക് അത് പഠിച്ചു വെക്കാനായിട്ട്. ഒന്നുമല്ല, അതൊക്കെ അവിടെ ചെയ്തു. ആ വലിയ പാത്രം കണ്ടു. ആ വലിയ പാത്രം ഒന്ന് സിങ്ങിനകത്ത് കഴുകി വെള്ളം നിറച്ചെടുക്കുക. ഒരു 3/4 ഭാഗം എടുക്കുക. കഴുകിയിട്ട് ഒരു 3/4 വെള്ളം എടുക്കുക. ചൂടുവെള്ളം. അങ്ങനെ ഉപ്പല്ല. ആരും കിച്ചണിലെ സിങ്കിൻ്റെ അത് തുപ്പാറില്ല. ആ വൃത്തിയായിട്ട കൈ കൊണ്ട് പിന്നെ ആ വെള്ളം കളാ. തിളക്കുന്ന വെള്ളമല്ലേ എന്നാണേലും എന്നെ തിളക്കുന്ന വെള്ളത്തിനകത്ത് എന്നാണ് കുഴപ്പമില്ല. കുറച്ചുകൂടെ ആട്ടെ. മുക്കാലായില്ലേ? ആ എടുക്കും. ഇത് മുക്കാലല്ല, ഇത് 90% ഓക്കെ എടുത്തു. 90% ആണുണ്ട്. ഈ അടുപ്പിലോട്ട് എന്നിട്ട് ഗ്യാസ് ഓൺ ആക്കുക. ഗ്യാസ് ഹയ്യെ കട്ടോട്ടെ. ഹയ്യെ കിടന്നോട്ടെ. ചൂടാകുന്നുണ്ടോന്ന് അറിയണം. ചൂടാകുന്നുണ്ട്. കഴിക്കുമ്പോ ഉണ്ട്. ഇനി ആ പാത്രം എടുക്കുക. എടുത്തിട്ട് ഇതാണ് ക്ലോസറ്റ്. ക്ലോസറ്റ് തുറന്ന് ആ താഴെ ഇരിക്കുന്നത് കണ്ടോ, അരി അത് ഇങ്ങോട്ട് വലിച്ചെടുക്കുക. പാർബോയിൽഡ് റൈസ്. പാർബോയിൽഡ് റൈസ്. PARBOILD. നാട്ടിലെ വെള്ളരി എന്നാ കുത്തരി അതാ അങ്ങനെയൊക്കെ നാട്ടിലെ അരി. അത് നിറച്ചെടുക്കും. വേണ്ട, അത്ര മതി. എന്നിട്ട് അത് ഈ പാത്രത്തിനകത്തോട്ട് ഞാൻ ഒരു അരയും കൂടെ എടുക്കും. അതെയോ? അതിൻ്റെ അര നാഗിയുടെ അര. മതിയോ? ഓക്കെ, ഇനി അത് തിരിച്ച് വെച്ചിട്ട് അരിപ്പാത്രം തിരിച്ച് വെക്കും. സാധാരണ ഇവിടെയുള്ളവർ പറയുന്നത് പാർബോയിൽഡ് റൈസ് കഴുകണ്ടെന്നാണ്. പക്ഷെ ഞാൻ കഴുകാറുണ്ട്. എനിക്ക് കഴുകാണ്ട് കഴിക്കുന്ന ഇഷ്ടമില്ല. പണ്ട് എനിക്ക് കൈ ഓർക്കുന്നുണ്ട്. ഇവിടെ ഈ ഇത്ര ഒന്നേന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ഉണ്ടോ? നമുക്കെല്ലാവർക്കും നമുക്ക് എത്ര പേർക്ക്? 3 പേർക്ക് എത്ര ദിവസത്തേക്കുള്ളതാണ്? 1.5 ദിവസത്തേക്ക്. 1.5 ദിവസത്തേക്ക് നമ്മൾ 3 പേർക്ക് അല്ലേ? നമ്മളതിന് മാത്രം കഴിക്കുന്നില്ലാത്ത കാരണം. കഴിക്കുന്നില്ലേ? മിമിയല്ലേ ഒത്തിരി ചോറുണ്ടെന്നുള്ളു. ഞങ്ങളാരും ഒത്തിരി ചോറുണ്ടെന്നില്ലല്ലോ. മിമിക്കല്ലേ 3 നേരം ചോറ് വേണ്ട. വേണ്ട, അതാ ഒത്തിരി ദിവസം ഫ്രിഡ്ജിലിരുന്നതിന് ആ ചോറിന് കഴിക്കാൻ കൊള്ളത്തില്ല. എനിക്കിഷ്ടമില്ല. അത് കഴുകി ആ വെള്ളം കളയുക. അരി കളയരുത്, ദൈവത്തെ ഓർത്ത്. എല്ലാവരും പറയുന്ന ആ കഴുകുമ്പോൾ അതിൻ്റെ ആ എന്താണ് അതിൻ്റെ എല്ലാം പോവും, സത്തുകളൊക്കെ പോവും. ഈ അരി കഴുകാതെയാണ് യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷെ എനിക്കിഷ്ടമില്ല. എന്നുവെച്ചാൽ ഇനി 2-3 കഴുക്. ഇല്ല, അല്ലെങ്കിൽ അത് അല്ല ആ ക്രയോൺ എടുത്ത് അതിൻ്റെ മരിച്ചു വെക്കുന്നേ. ക്രയോൺസ് ഇട്ട് പഠിക്കണം. ഞാൻ യൂഷ്വലി 3 പ്രാവശ്യം കഴുകണം. ഒന്നുകൂടെ കഴുകണം, അല്ലെങ്കിൽ ആ ഒരു പശപ്പ് കാണും, സ്റ്റാർച്ച് പോലെ. എനിക്കത് ഇഷ്ടമില്ല. മമ്മി കഴുകാറുണ്ട്. മമ്മി പറഞ്ഞു ഇവിടെ എല്ലാവരും പറയുന്നത്. പണ്ട് മീനാൻറ്റിയുടെ ഒക്കെ അടുത്ത് നിന്നപ്പോൾ മീനാൻറ്റിയും പറഞ്ഞിട്ടുണ്ട് അത് കഴുകല്ലെന്നാണ് പറഞ്ഞത്. ഇവിടെ ഉള്ളവർ ആരാണ്ടൊക്കെ പറഞ്ഞോ. പക്ഷെ എനിക്ക് അത് കഴുകാതെ ഇഷ്ടമില്ല.
അല്ലാണ്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടോ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നേ. ആണോ ഇഷ്ടപ്പെട്ട? പിന്നെ ടേസ്റ്റ് വ്യത്യാസം വേണോ? ടേസ്റ്റ് വ്യത്യാസം അല്ല, എന്തോ ഒരു ഒട്ടിപ്പിടുത്തം പോലെ. ആ ഒന്നേ പാത്രങ്ങൾ എന്തായാലും അത് ഒന്നേ ഗ്ലാസ്സാണോ ആ സൈസിലുള്ള? ഒരു നാഴി എന്നൊക്കെയാ പറയുന്നത്. അങ്ങനെ വെച്ച് എനിക്കറിയത്തില്ല. ഒരു ഊഹ കണക്കെടുത്തിട്ട് നമ്മളെപ്പോഴും ഇടുന്നു. ഇപ്പോൾ നമ്മൾ 2 പേരാണെങ്കിൽ ഒരെണ്ണം മതിയായിരിക്കും. ഒറ്റ ഇത് ഒരു നാഴി മതി. ഇപ്പോൾ 3 പേരുള്ളവർ ഒരു 1.5 ഇട്ടു. ഞാനിപ്പോൾ നിങ്ങൾ നീങ്ങുന്നില്ലാത്തപ്പോൾ അതുപോലത്തെ പാത്രം ഇത് തന്നെ ആ സാധാ കപ്പ് എടുക്കുക, കാപ്പി കുടിക്കുന്ന കപ്പിൻ്റെ അകത്ത് 1 കപ്പ് എടുത്തിട്ടിടുക. അപ്പോൾ ഇതുപോലത്തെ കപ്പാണ് എൻ്റെ ഇരിക്കുന്നത്. അതേപോലത്തെ കപ്പിനകത്തല്ല, അതേപോലത്തെ കപ്പിനകത്തല്ല, കാപ്പി കുടിക്കുന്ന ചെറിയ കപ്പ്. കാപ്പി കപ്പിന് പലതില്ല. ഓ അതിനെ തുറക്കാൻ മതി. ഓ ഇത് നടുവേ ഉള്ളൂ. ആ പുറമെ എത്ര പ്രാവശ്യം കഴിയും? 3ാമത്തെ അടി പോകും. കുഴപ്പമുണ്ടോ? ആ മതി, ഇനി നിലത്തൊന്നും പറക്കണ്ട. ഓക്കെ, ഇനി അത് അരി ഇനി ഇതിൻ്റെ അകത്തോട്ട് ഇടുക. ഇങ്ങനെയുണ്ട് കുടഞ്ഞിട്ട് മുഖത്തോട്ട് വെള്ളം നിറയ്ക്കുക. അത് ഇച്ചിരി ഇച്ചിരിയായിട്ട് എടുത്തിടുക കയ്യിൽ. ആ വെള്ളം അത്രയും കൂടെ ആയില്ലല്ലോ. അത് പാത്രം കൂടെ ചിരിച്ചു പിടിക്കും. ആ അങ്ങനെ പിടിച്ചിട്ടിടും. അതിനകത്തോട്ട് ഇച്ചിരി അങ്ങ് ചേർന്ന് പിടിച്ചിട്ടു. ഇച്ചിരി അതിൻ്റെ അകത്തെ ആ വെള്ളം അങ്ങോട്ട് അതിൻ്റെ അകത്തോട്ട് എടുത്തിട്ട് അതൊന്ന് കഴുകിയോ ഓടും. അപ്പം പറയുന്നു ആ അതിൻ്റെ അകത്തെ വെള്ളം ആക്കാം. മറ്റേ അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി ആ പാത്രം കൊണ്ട് തന്നെ എടുത്തോ. ആ എന്നിട്ട് അത് അങ്ങോട്ട് ഒന്ന് ചുറ്റി കറക്കി ആ ഉള്ള അരിയും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇടും. ഒരു വട്ടക്കറക്കം നന്നായിട്ട്. ആയില്ലേ? ഓക്കെ, അത്ര വെള്ളം വേണം. അല്ല മേളിലിരിക്കുന്ന അതിനകത്ത് നീളമുള്ള ഒരു സ്പൂണിങ് എടുക്കും. ആ അത് തന്നെ എടുക്കും. എന്നിട്ട് അരി ഒന്ന് ഇളക്കി കൊടുക്കും. ജസ്റ്റ് എന്നിട്ട് ആ സ്പൂൺ ആ സൈഡിലോട്ട് ഇതിൻ്റെ അകത്തോട്ട് വെച്ചു വയ്ക്കാൻ മതി. ഇനി ഒരു ഇത് തുറന്നേ അതിൻ്റെ അടിയിലത്തെ തട്ടിനകത്ത് ഒരു അടിപ്പാത്രം ഇരിക്കുന്നുണ്ടോ? അത് തന്നെ, ആ അടപ്പുള്ള അതിനെടുത്ത് അതെടുത്തിട്ട് മൂടി വെച്ചു. ഓക്കെ, ഇനിയൊന്നുമില്ല, ചോറിട്ടു. ഇനിയും ചോറ് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് തിളയ്ക്കുമല്ലോ, തിളച്ച് വെള്ളം വെളിയിലോട്ട് വരുമല്ലോ, അന്നേരം വന്ന് ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതവിടെ വെക്കുക. 1 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് എടുത്ത് ഓഫ് ചെയ്ത് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ റൈസ് റെഡി. തിളയ്ക്കും, മൂടിയിരിക്കുമല്ലേ. തിളച്ച് കഴിയുമ്പോഴത്തേന് ഇച്ചിരി ഗ്യാസ് കുറച്ചിടുക. ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിടുക. എന്നിട്ട് ഗ്യാസ് അടുപ്പിൽ തന്നെ ചോറുക. ഓഫ് ചെയ്യാം. ഒരു 10 മിനിറ്റ് കൂടി ഇട്ടോ, അല്ലെങ്കിൽ അന്നേരം തന്നെ ഓഫ് ചെയ്തിട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് ഒരു 10 മിനിറ്റ് കൂടെ ഇച്ചിരി സ്ലോ ആയിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് 1 മണിക്കൂർ കഴിഞ്ഞ് വന്ന് ചോറ് നോക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ ഇടയിൽ അതിനകത്ത് വെള്ളം ഉണ്ടോ എന്ന് നോക്കണം. വെള്ളം ഇല്ലെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം കൂടെ അതിൻ്റെ അകത്തോട്ട് വയ്ക്കണം. ഉണ്ട്, അന്നേരം നോക്കാം. അല്ല 1 മണിക്കൂർ ആകുമ്പോഴത്തേക്കിന് വേവ് കൂടുമല്ലേ, അന്നേരത്തേക്കിന് അതിൻ്റെ അകത്ത് ഓൾവേസ് ചോറിൻ്റെ മേളിലായിരിക്കണം വെള്ളം. അതിൻ്റെ ഇടയിൽ ഒന്ന് നോക്കിയാൽ മതി. 1 സെക്കൻഡ് ആ 1 മണിക്കൂറിൻ്റെ ഇടയിൽ ഒന്ന് നോക്കിയാൽ മതി. അന്നേരം വെള്ളം മേലോട്ട് കടപ്പില്ലെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളം വേണമെങ്കിൽ ചൂട് വെള്ളം പൈപ്പിൽ നിന്ന് എടുത്ത് പിടിച്ചിട്ട് അതിൻ്റെ തൊട്ട് ഒഴിക്കാം. ടച്ച് എത്ര ഉള്ളൂ അരികിടൽ. അതിന് കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ തിളച്ചു തുടങ്ങി. വെള്ളം തെളിച്ച് പുറത്തോട്ട് വീഴുന്നതായി ആയി. ആ അല്ല ഇനിയിപ്പോൾ മീമി ഇത് കുറച്ചിട്. ഒരു ഹാഫിലോട്ട് ഇട്ടോ, 6-ന്റെ താഴോട്ട് ഇട്ടോ. എന്നിട്ട് ആ പാത്രം എടുത്ത് തുറക്ക്. പാത്രം ഇതിട്ട് ചവരെടുത്തിട്ട് അല്ലാണ്ട് പാത്രത്തെ പേത്തോട്ടത് മേളത്തെ മേളത്തെ പാത്രത്തെ പിടിച്ചോ. തുറന്നിട്ട് തല ഇരിച്ചു വെക്ക് പാത്രം. താഴോട്ട് സൈഡിലോട്ട് വെച്ചോ. അതിന്റെ മേലോട്ട് അങ്ങോട്ട് അങ്ങനെ വെച്ചോ. ഓക്കെ, വെള്ളം തിളയ്ക്കുന്നുണ്ടോ? അപ്പൊ ഇത്ര വെള്ളം ഇല്ലാതെ ഇത്ര വീഴത്തില്ലായിരുന്നല്ലോ.
നന്നായിട്ട് വെള്ളം വേണം കഞ്ഞി ഇടുമ്പോൾ. അപ്പൊ ഇങ്ങനെ കഞ്ഞി വെള്ളം ഇങ്ങോട്ട് മൊത്തം വെള്ളം വീഴുന്നതാണോ? അതിന് മീമിനെ ഞാൻ ആ പച്ച തുണി എടുക്കുക. മമ്മി ഉണ്ടാക്കും ഇങ്ങനെ എല്ലാരും ഉണ്ടാക്കുമ്പോ വെള്ളം തിളച്ച് വീഴും. മമ്മി ഉണ്ടാക്കും തിളച്ച് വീഴും. ആ മീമി കഞ്ഞി ഉണ്ടാക്കുമ്പോ വെള്ളം തിളച്ച് വീഴും. ആ പച്ച തുണി എടുക്കുക, എന്നിട്ട് ആ സൈഡിലത്തെ വെള്ളം എല്ലാം തൂത്ത് ഉടച്ചെടുത്തിട്ട് സിങ്കിന്റെ അകത്തോട്ട് കഴുകി ഒന്നുകൂടെ കൈക്ക് പൊളിയാണ് കുക്കിംഗ് പഠിക്കുന്നത്. എന്നിട്ട് ആ ടവലെടുത്ത് സിങ്കിന്റെ അകത്ത് കഴുകി ആ ചൂടുവെള്ളം എടുത്ത് സിങ്കിന്റെ അകത്തോട്ട് തണുത്ത വെള്ളത്തിൽ കഴുകുക. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് വീണ്ടും വരിക. എന്നിട്ട് അത് എന്നിട്ട് കഴുകിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്ക്. ആ വെള്ളം എല്ലാം ഇങ്ങനെ തൂത്തെടുക്കാല്ലേ, അവിടെ മുഴുവൻ സ്റ്റിക്കി ആയിട്ട് കിടക്കും. അതിപ്പോഴും ആയാലും കുറച്ചുകൂടെ കഴിയണം. നല്ല കഞ്ഞിവെള്ളമാണ്. ഇപ്പോഴും പച്ചവെള്ളം തന്നെ. ചോറായില്ലല്ലോ. വെള്ളം തിളയ്ക്കാൻ എത്ര മാത്രം നേരം വേണ്ടല്ലോ. നമ്മൾ ഹൈ അല്ലല്ലേ ഇട്ടത്. ശരിയാട്ടോ. പണ്ട് നമ്മൾ ട്രക്കെ പോയി ഒരു മനുഷ്യൻ ഒരു റൗണ്ടിലുള്ള സാധനം ഉണ്ടായിരുന്നു. അതിനെ കുത്തി വെച്ച് 15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ആവുമായിരുന്നല്ലോ. അത് റൈസ് കുക്കർ അല്ലേ, അതിനകത്തോട്ട് ഇട്ടിട്ട് അങ്ങ് വെച്ചാൽ മതിയല്ലോ. അതിൻ്റെ അത് പിന്നെ ഒന്നും ചെയ്യാൻ പോകില്ല. 1 മണിക്കൂർ കഴിയുമ്പോഴത്തേനും നനത്താനാവുക. 15 മിനിറ്റ് ആണല്ല, 3/4 മണിക്കൂർ പോയി നിൽക്കാം. ഒന്നുകൂടെ തൂക്ക്. ഒന്നുകൂടെ തൂക്ക്. തൂക്കുന്നോട് കുഴപ്പമില്ലല്ലോ. ഇത് പറഞ്ഞ തൂപ്പിക്കാനാക്കി ഞാനങ്ങനെ തിങ്ക് ചെയ്തില്ല. മീമി തിങ്ക് ചെയ്ത കാരണം നന്നായി. എന്ത്? ഓ ഞാൻ മേടിച്ചില്ല. അങ്ങനെ കെട്ടിയുടെ കൈ പൊള്ളിയെ വേദനിക്കുന്നത് മനസ്സായിരിക്കും. ഓ അത് കണ്ട പൊള്ളി താന്ന് തോന്നുകയല്ല, നല്ല ഷോക്ക് അടിച്ചു. അത് ഇവിടുത്തെ 2-3 അരിത്തുള്ളികൾ കിടക്കുന്നത്, അതെടുത്ത് ട്രാഷിക്കളാ. ഇതെന്നെ തുടയാ മീമി. തുടയ്ക്കുമ്പോ വൃത്തിയായിട്ട് തുടയ്ക്കണം. പിന്നെ നിക്കുന്നോണ്ട് പുറമേദന. കഞ്ഞി ഇട്ടിട്ട് വാർത്തിട്ട് മീമി ഉറങ്ങിയാ മതി. അതൊക്കെ കാണിച്ചു തരാം. ഇനി അതവിടെ വിരിച്ചിട്ടു ആ സൈഡില്. അവിടെ ഇട്ടു. ഇനി ഇത് ഈ അടപ്പെടുത്ത് അടച്ചു വെക്കുക. അടച്ചു വെക്കുക. എന്നിട്ട് ആ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തു. മതി. ഇനി ആ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തു. ആയി മതി എന്ന് പറഞ്ഞില്ല ഞാൻ. അടച്ചു വെച്ചിട്ട് ആ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. നോക്കേ. എന്നിട്ട് ഈ ടവലോട് എടുത്ത് അവിടെ ഹാങ് ചെയ്തിടും. വേണ്ട, അവിടെ നിൽക്കും. ഞാൻ തൂത്ത് വെച്ചിരിക്കുന്ന അത് അവിടുത്തെ മഞ്ഞപ്പൊടി, നമ്മുടെ മഞ്ഞക്കറിയുടെ അതവിടെ പിടിച്ചു പോയി. അത് എത്ര തൂത്തിട്ടാകുന്നില്ല. ഇനി വലിയ സ്റ്റെയിൻ റിമൂവറും വെച്ച് നോക്കണം. ഓക്കെ, ഗ്യാസ് ഓഫ് ചെയ്തില്ലേ? ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കത് വന്ന് നോക്കാം. അല്ല, അന്നേരം അടയായിട്ട് ഇരിക്കും ചോറ്. എന്നിട്ട് എന്റെ ഹോംവർക്ക് ചെയ്യട്ടെ. ഇപ്പം 12 ആയി. തുറന്നു നോക്കിയാൽ മതിയോ? ചോറയോ? തൊട്ട് നോക്കണം. എന്നിട്ട് ഞെക്ക് കൊള്ളുന്നുണ്ടെങ്കിൽ ആയി. അല്ല, ഒരു 10 മിനിറ്റ് ഇട്ടോ. ഞെക്ക് കൊള്ളുന്നില്ലേ? ഓക്കെ. ഒത്തിരി അവിഞ്ഞു പോകാണ്ടെങ്കിൽ ഇങ്ങനെയുള്ളപ്പോൾ എടുക്കണം. ഇനി അത് ആ സ്പൂൺ അവിടെ വെക്കുക. അല്ല,
താഴോട്ട് വെക്കുക. എന്നിട്ട് ആ സ്ട്രെയിനർ കണ്ടോ, ഇതിനാണ് സ്ട്രെയിനർ എന്ന് പറയുന്നത്. വെള്ളം ഊറ്റിയെടുക്കുന്നതിനെയാണ് സ്ട്രെയിനർ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തോട്ട് വെക്കുക. അങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് ഈ ടവലെടുക്കുക. ആ ടവലും കൊണ്ട് എടുത്ത് ആ പാത്രത്തെ പിടിക്കുക. എന്നിട്ട് അതിൻ്റെ അങ്ങോട്ട് ഒഴിക്കുക. അതിൻ്റെ അകത്തോട്ട് ആ കഞ്ഞി അങ്ങോട്ട് കമത്തി ഒഴിക്കുക. അതിൻ്റെ അകത്തോട്ട് പുറത്തോട്ടല്ല, അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി മുഖം മാറ്റി വെച്ച്. അല്ലാണ്ട് ആണെങ്കിൽ ഇച്ചിരി തണുത്ത വെള്ളം തുറന്നിട്ടു, അപ്പം പിന്നെ അത്ര ആവി അടിച്ച് കയറുകയില്ല. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക. കടഞ്ഞിടുക. വേണേ ആ വെള്ളം ഇച്ചിരി പിടിച്ച് അതിൻ്റെ അകത്തോട്ട് ആ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം ഇച്ചിരി എടുക്കുക. ഇച്ചിരി എന്നിട്ടൊന്ന് കറക്കി അതിനകത്തോട്ട് ഒഴിക്കുക. അങ്ങനെ കലക്കി ഇനി പൈപ്പ് നിർത്തിക്കും. എന്നിട്ട് മറ്റേ അപ്പുറത്തെ സിങ്കിനകത്ത് പാത്രം എടുത്ത് മാറ്റി. മാറ്റിയിട്ട് ആ പാത്രം അവിടെ വെക്കും. അവിടെ സൈഡിലോട്ട് വെക്കുക. എന്നിട്ട് ഈ സ്ട്രെയിനർ എടുത്ത് ആ പാത്രത്തിന്റെ മുകളിലോട്ട് വെക്ക്. അനിയുള്ള വെള്ളം ഊർന്നതിന് എന്നിട്ട് ആ അടപ്പെടുത്ത് മൂടി വെക്കുക. ചോറായി. തിരിച്ചു വെക്കുക. അങ്ങനെ വെച്ചു. അല്ല മറ്റേ ഓക്കെ. യെസ് മിമി. വേണമെങ്കിലോ അഹങ്കാരം കാണിക്കുന്നു. ചോറുണ്ടാക്കാൻ അഹങ്കാരം കാണിക്കുന്നു. ചോറുണ്ടാക്കാൻ പഠിക്കും. അഹങ്കാരം കാണിക്കൂ. അഹങ്കാരി.